ഗുഡ് മോർണിംഗ് ഓൾ ഓഫ് യു. ഇന്ന് മെയ് 11 സാഹിതിയുടെ ബി പോസിറ്റീവ് എന്ന സെഗ്മെൻറ്റിൽ ഞാൻ അനിത ഗോമസ്. ടുഡേ ഐ ആം ഗോയിങ് ടു ഡിസ്കസ് വിത്ത് യു ദ ടോപ്പിക് ചാരിറ്റി. മറ്റുള്ളവരെ സഹായിക്കേണ്ട ഒരു മനോഭാവത്തെ പറ്റിയിട്ടാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അത് പറയുമ്പോൾ, സഹായത്തെപ്പറ്റി പറയുമ്പോൾ കൂടുതലായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. കാരണം ഇന്ന് രാജ്യം അല്ലെങ്കിൽ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വൻ വിപത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യർ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു സമയമാണിത്. കേരളീയർ പ്രളയത്തെ നേരിട്ടപ്പോൾ മതഭേദമന്യേ മനുഷ്യത്വം മാത്രം മുന്നിൽ നിർത്തി സഹായിച്ചിട്ടുള്ളവരാണ്. അകമഴിഞ്ഞ് സ്നേഹത്തോടുകൂടി സഹായിച്ചിട്ടുള്ള വ്യക്തികളാണ് നമ്മളെല്ലാവരും. അപ്പോൾ സഹായത്തിൻ്റെ കാര്യം കൂടുതലായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് കേരളീയരോട്. വി ആർ പ്രൗഡ് ടു ബി കേരളൈസ് ബിക്കോസ് വി ഹാവ് എ ഹെൽപ്പിംഗ് മൈൻഡ്. അത് പറയുമ്പോൾ എനിക്ക് ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഐ എം ഗോയിങ് ടു ആസ്ക് യു എ ക്വസ്റ്റ്യൻ. വെദർ അവർ ഐസൈറ്റ്, അവർ സ്പീക്കിംഗ് എബിലിറ്റി, അവർ ഹിയറിംഗ് എബിലിറ്റി ഇസ് വർക്കിംഗ് പ്രോപ്പർലി? ഇസ് ഇറ്റ് വർക്കിംഗ്? യെസ്. നമ്മുടെ കാഴ്ച, കേൾവി, സംസാരശേഷി, ഈ മൂന്ന് സെൻസ് ഓർഗാൻസും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? ഉണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇത് വർക്ക്, ഇതിൻ്റെ പ്രവർത്തനം ഇല്ലാത്ത വ്യക്തികളെപ്പറ്റി? തീർച്ചയായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ സഹായമായിട്ടുമുണ്ട്. അവരുടെ പല അവസരങ്ങളിൽ അവരെ സഹായിച്ചിട്ടുണ്ട്. റോഡ് ക്രോസ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫില്ല് ചെയ്ത് കൊടുക്കാനായിരിക്കാം, സീറ്റ് മാറിക്കൊടുത്ത് സഹായിച്ചിട്ടുണ്ടാവാം. ശരിയാണ്, നമ്മൾക്ക് അവരോട് അരിവുണ്ട്, സ്നേഹമുണ്ട്, ദയയുണ്ട്, കാരുണ്യമുണ്ട്, എല്ലാമുണ്ട് അവരോട്. അവരൊക്കെ അത് പറയുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, നമ്മൾ ഒരുപാട് അനുഗ്രഹമുള്ളവരാണ്. കാരണം നമുക്ക് ഈ സെൻസ് ഓർഗൻസ് എല്ലാം നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് കാണാം, നമുക്ക് നന്നായിട്ട് വായിക്കാം, നമുക്ക് കേൾക്കാം, പാട്ടൊക്കെ കേൾക്കാം, രസകരമാണ്, മറ്റുള്ളവർ പറയുന്ന തമാശകൾ കേട്ട് രസിക്കാം, ഇല്ലേ? സംസാരശേഷിയുണ്ട്, തിരിച്ച് പ്രതികരിക്കാം, ഇല്ലേ? പ്രസംഗിക്കാം, എല്ലാം പാടാം, എല്ലാം നമുക്ക് ചെയ്യാം. ഇതൊന്നുമില്ലാത്ത വ്യക്തികളെപ്പറ്റി ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കണം. അപ്പോഴാണ് നമുക്കുള്ള മഹത്വം മനസ്സിലാക്കാൻ പറ്റുന്നതും നമ്മൾ നമ്മളുടെ ദൈവത്തോട് നന്ദിയുള്ളവരായി മാറേണ്ടതും. നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഹെലൻ കെല്ലർ, ഇല്ലേ? ഹെലൻ കെല്ലറിനെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഷി വാസ് ഡെഫ് ആൻഡ് ഡം, അല്ലേ? കേൾവിയില്ല, അതുപോലെ തന്നെ സംസാരശേഷിയില്ല, കേൾവിയില്ല. ഷീ വാസ് ദ ഫസ്റ്റ് വൺ ഹു ഗോട്ട് ദ ബാച്ചുലർ ഓഫ് ആർട്സ് ഡിഗ്രി. ഒരാളുടെ സഹായത്തോടുകൂടിയാണ് നേടിയെടുത്തത്. തീർച്ചയായിട്ടും അവരുടെ ഇന്നർ സൈറ്റ്സ്, അതായത് ആന്തരികമായ കാഴ്ച, നമ്മളെക്കാളുമൊക്കെ ആന്തരികമായ അവരുടെ ഓരോ സെൻസ് ഫീലിങ്സ് നമ്മളെക്കാൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്കൊരു ചെറിയ ഹെൽപ്പ് മതി അവരെ ഉന്നതങ്ങളിൽ എത്തിപ്പെടാനായിട്ട്. അങ്ങനെയുള്ള മഹത് വ്യക്തികളെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൽ ലിപി ഇൻട്രൊഡ്യൂസ് ചെയ്ത, കണ്ടുപിടിച്ച ലൂയിസ് ബ്രെയിൽ, ഹി വാസ് എ ബ്ലൈൻഡ് പേഴ്സൺ. ദ ഗ്രേറ്റ് മ്യൂസിക് ഡിറക്ടർ രവീന്ദ്ര ജെയിൻ ഇസ് എ ബ്ലൈൻഡ് മാൻ. സുധാചന്ദ്രൻ ദ ഗ്രേറ്റ് ഡാൻസർ, ഷി വാസ് എ ഹാൻഡിക്യാപ്പ്, എന്താണ്, കാലുകൾ നഷ്ടപ്പെട്ടു ആക്സിഡൻറ്റിൽ, ബട്ട് വിത്ത് ദ ആർട്ടിഫിഷ്യൽ ലെഗ് ഷീ ഈസ് ഡാൻസിങ് ജസ്റ്റ് ലൈക്ക് ദ അതർ ഡാൻസേഴ്സ്, ദോസ് ഹു ഹാവ് ലെഗ്സ്. ഇതെല്ലാം സാധ്യമാകുന്നത് അവരെ മറ്റുള്ളവരുടെ ഹെൽപ്പോടുകൂടിയും അതുപോലെ തന്നെ അവരുടെ ആ ഇന്നർ സൈറ്റിൻ്റെ വർക്കിംഗ് കൂടുതലാണ്. ഇത് സംസാരിക്കുമ്പോൾ ഒരു ദിവസം കണ്ണ് കെട്ടി നടന്നു നോക്കിക്കഴിഞ്ഞാൽ അറിയാം കാഴ്ചയില്ലാത്തവരുടെ ബുദ്ധിമുട്ട്. അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് നമുക്കൊരു സഹായമായാലോ? സാഹിതിയും ഫെഡറേഷൻ ഓഫ് ദ ബ്ലൈൻഡും ചേർന്നൊരുക്കുന്ന ഒരു സംരംഭമാണ്
വോയിസ് ബാങ്ക്. അതിലേക്ക് ഒരു വോയിസ് ബാങ്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലേ. സ്വരങ്ങളുടെ ഒരു അക്കൗണ്ട് നിക്ഷേപിക്കാം നമുക്ക്. അവിടെ നമുക്കൊരു കഥ നിക്ഷേപിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കാഴ്ച പരിമിതർക്ക് ഒരു സഹായമായി മാറും. നാളത്തെ ഒരു പ്രതിഭയ്ക്കാണ് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതെങ്കിലോ? ഇതിൽ എത്ര പ്രതിഭകളാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമ്മുടെ ഒരു 10 or 15 മിനിറ്റുള്ള വായന നാളത്തെ ഒരു പ്രതിഭയെ സൃഷ്ടിക്കാൻ ഉതകുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിൻ്റെ മുന്നിൽ വലിയൊരു സ്ഥാനം തന്നെ ഉണ്ടാകും. ബിക്കോസ് വി ആർ സെർവിങ് ഗോഡ് വെൻ വി സെർവ് ദി സ്പെഷ്യൽ ഗിഫ്റ്റഡ് പീപ്പിൾ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, മുതൽമുടക്കൊന്നുമില്ല. 10 or 15 മിനിറ്റ് നിങ്ങളുടെ സമയം മാത്രമേ വേണ്ടിയുള്ളൂ. ഫോൺ എടുക്കുക, കഥ വായിക്കുക, വോയിസ് റെക്കോർഡ് ചെയ്യുക, സാഹിതിയിലേക്ക് വോയിസ് ബാങ്കിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് കാഴ്ച പരിമിതരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം. ഈ ഒരു ചെറിയ സഹായം വലിയ ഒരു കാര്യമായി മാറാം. നമുക്ക് നിസ്സാരമായി തോന്നാം, പക്ഷേ ഇത് നിസ്സാരമല്ല. ഇത് വലിയൊരു ഹെൽപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാഴ്ചയില്ലാത്തവരെ ഈ രീതിയിൽ നമുക്കൊരു ഹെൽപ്പായാലോ? ദിസ് ഇസ് എ വെരി ഗുഡ് ചാരിറ്റി വർക്ക് വിച്ച് വി ക്യാൻ ഡു വിതൗട്ട് എനി ഫിനാൻഷ്യൽ ലൂസ് ഓർ വിതൗട്ട് എനി പേഴ്സണൽ ടൈം വേസ്റ്റ്. ക്യാൻ വി ഡു ഇറ്റ്? അപ്പോൾ എല്ലാവരുടെയും സഹായം ഇതിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ ഒരു ഭാഗമാകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ ശുശ്രൂഷിക്കുന്നത് പോലെ നമുക്ക് ഈ കാഴ്ച പരിമിതരായിട്ടുള്ള വ്യക്തികളെ ശുശ്രൂഷിക്കാം. സ്റ്റേ ട്യൂൺഡ്. ടുമോറോ അഗെയിൻ ഐ വിൽ ബി ബാക്ക് വിത്ത് അനദർ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. ബൈ.